പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ജാനുവമ്മ പറഞ്ഞ കഥ ആരംഭിക്കുകയാണ്. ജാനുവമ്മ പറഞ്ഞ കഥകൾ കുറേ ഉണ്ട്. 10-22 കഥകൾ ജാനുവമ്മ പറഞ്ഞതായിട്ടുണ്ട്. അതിലൊരു 5 നമുക്കിന്ന് പറയാം. ജാനുവമ്മയുടെ തനതായ സംസാര ഭാഷയും അതിൻ്റെ ഭംഗിയും അവരുടെ നിരീക്ഷണം, പിന്നെ എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ലെങ്കിലും അവരുടെ ആ കഥ പറയാനുള്ള കഴിവ് ഒക്കെ നമുക്ക് വളരെ രസകരമായിട്ട് ഉൾക്കൊള്ളാം. ആ നിരീക്ഷണങ്ങളാണ് ഏറ്റവും രസം. തനതായ ഒരു നിരീക്ഷണശീലത്തിന് ഉടമയാണ് നമ്മുടെ ഈ ജാനുവമ്മ. ഇപ്പോൾ ജാനുവമ്മ പറഞ്ഞ 5 നമ്മളിന്ന് അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അക്ഷരപൂജയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാധവിക്കുട്ടിയുടെ ഒരു കൃതിയാണ് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. ജാനുവമ്മ പറഞ്ഞ കഥ എന്നാണ് അത്. ഇങ്ങനെ പല പല ഖണ്ഡങ്ങളായിട്ട് ജാനുവമ്മ പറഞ്ഞ കഥകളെയൊക്കെ കൂടെ ഇങ്ങനെ ചേർത്ത് അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ജാനുവമ്മ എന്ന് പറയുന്ന ഒരു പ്രത്യേക കഥാപാത്രം നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പം ജാനുവമ്മ എന്ന് പറയുന്ന ഒരു സഹായി മാധവിക്കുട്ടിക്ക് ഉണ്ടായിരുന്നത് തന്നെയാണ്. അപ്പോൾ അവർ പല സമയത്തായി പറഞ്ഞിട്ടുള്ള കഥകളും തൻ്റെ ഭാവനയും ഒക്കെ ചേർന്നാണ് ഈ കഥകൾ ഉണ്ടായിട്ടുള്ളത്. നാം ഒരു വ്യത്യസ്തമായ ഒരു സ്ത്രീ മാതൃകയെ ഇവിടെ പരിചയപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് പുസ്തകത്തിലേക്ക് പ്രവേശിക്കാം അല്ലേ? ജാനുവമ്മ പറഞ്ഞ കഥകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. ജാനുവമ്മ പറഞ്ഞ കഥ 1. ഇന്നാൾ ഒരീസം മാതൃഭൂമിയിൽ ഉദ്യോഗമുള്ള ഒരാള് ഇന്ന മിഠായി തെരുവിൽ കണ്ടപ്പോൾ ചോദിക്കുക, അല്ല ജാനുവമ്മ അപ്പോഴും ജീവിച്ചിരിക്കണ്ട, നിങ്ങൾ മരിച്ചു എന്നാ ഞങ്ങളൊക്കെ കരുതിയതെന്ന്. ഞാൻ മരിച്ചു എന്ന് നിങ്ങളെങ്ങനെ കരുതിയതെന്നാരെ? ഞാനും ചോദിച്ചു. എൻ്റെ 16 നിങ്ങൾക്ക് എൻ്റെ മക്കള് കൂറി അയച്ചിട്ടുണ്ടായിരുന്ന. അയാളപ്പം അങ്ങട്ട് ഇല്ലാണ്ടായി ചത്തൂന്നും അതിലപ്പുറവും പറഞ്ഞുണ്ടാക്കി പറ്റിയൊക്കെ. അസൂയാണേ, കാഷിൻ്റെക്കും അസൂയ്ക്കും മരുന്നില്ല എന്നാ പണ്ട് ചീരക്കുഴി അച്ചുന്നായര് പറഞ്ഞത്. ബാക്കിയുള്ള സൂക്കടൊക്കെ അച്ഛന്മാര് മാറ്റും. കുട്ടികളുടെ കരപ്പനും ചൊറിക്കും ഒരു കഷായം ഉണ്ട്. കുട്ടികളെ കഴിപ്പിക്കാൻ പ്രയാസാ, പക്ഷെ ഉരച്ച് ശക്കര നക്കാൻ കൊടുത്ത അവറ്റ കഷായം ഇറക്കിക്കോളും. ഞാൻ എത്ര കുട്ടികളെ കണ്ടെടുക്കണം, മേലിഞ്ഞ് കരിവാളിച്ച് ശ്രീതം തൊട്ട് വിളിക്കല്ലാണ്ട് അച്ഛന്മാര നെയ്യും കഷായവും ഒക്കെ ചെല്ലുമ്പോ കാണാം വെളുത്ത് തടിക്കണത്. ആരോടും പറയില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, ഈ കമലുട്ടി അമ്മടെ അമ്മമ്മ ഉണ്ടായിരുന്നില്ലേ കൊച്ചുമ്മ, അവര് പറഞ്ഞതാ കുട്ടിക്കാലത്ത് ഗ്രഹണി പിടിച്ച് എല്ലും തോലും ആയി ഇത്രേ പരോശായിട്ട് കഞ്ഞിക്ക് വകയില്ലാത്ത കുടുംബത്തിലെ സന്തതിയാന്നേ തോന്നു. കൽക്കത്തേല് അല്ലേന്നും താമസം, നമ്മുടെ പയരിയും പശുവിൻ്റെ നെയ്യും അപ്പപ്പോ കറന്ന പാലും ഒന്നും അവിടെ കിട്ടില്ലല്ലോ. ബംഗാളികളുടെ കഞ്ഞി കിട്ടുമായിരിക്കും. എന്തിനു പറയണു, കൊച്ചോമ പറയ കുട്ടി അങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ചില്ലാന്ന്. പനി വന്ന ചുട്ട് പൊള്ളും. കൊച്ചോമ കാപ്പി കുടിപ്പിച്ച് കെട്ടിപ്പിടിച്ച് വേർപ്പിക്കും. എന്തൊരു സ്ഥായിയുള്ള അമ്മയിരുന്ന്, അങ്ങനെ ഒരാളെ ഇനി ലോകത്തിൽ കാണില്ല. ഇപ്പൊ ലോകത്തിൽ കാണില്ല. ഇപ്പൊ ആർക്കാ മനുഷ്യ സ്നേഹം? ആർക്കൂല്ല. അപ്പൊ ഞാൻ എന്തേ പറഞ്ഞോണ്ട് വന്നത്? എന്നോടുള്ള അസൂയ. അതിന് കാരണമുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് ഒരു വീടുണ്ട്. സാമാനം കേടുവരാണ്ടേ വെക്കാനുള്ള ഫ്രിഡ്ജുണ്ട്. എനിക്ക് TV ഉണ്ട്. 1.5 അടികയുണ്ട്. 2 വളയുണ്ട്. വള്ളിക്കമ്മലും ഉണ്ട്. മുറുക്കാൻ പുകലിയും ഉണ്ട്. തലയൊക്കെ നരച്ചാൽ ശ്രീഭഗവതിയെ പോലെ ഇരിക്കണമെന്നാ എല്ലാവരും പറയണതും. കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ കമലൂട്ടി അമ്മയുടെ വീട്ടിൽ പോയി 2 താമസിക്കും. ഇപ്പൊ പോവാറില്ല. എടവും വലവും നോക്കാണ്ട് 36 പൊന്നാനി പോയി കുപ്പായ ഇട്ടില്ലേ, പേരും മാറ്റിയിത്രേ. സൊറയ്യ എന്നാ പേര്. കേട്ടപ്പോ ഞാനങ്ങട്ടില്ലാണ്ടേ.
എന്തിനെ ഈ കടുംകൈ ചെയ്തത്? ആരെ ഇത് ചീപ്പിച്ചത്? എൻ്റെ നാരായണൻ കുളങ്ങര ഭഗവതിയേ, ഓനെ ഒരു പാഠം പഠിപ്പിക്കണേ. ഓന് ഈ ലോകത്തിലും മറ്റേ ലോകത്തിലും ഗതി ഉണ്ടാവില്ല. എന്ത് മുഖശ്രീയുള്ള ഒരമ്മയായിരുന്നു നമ്മുടെ കമലുട്ടിയമ്മ. ഇപ്പോൾ ടി വിയിലും പേപ്പറിലും കാണാറുണ്ട് കരിമ്പൂതം പോലെ. എൻ്റെ നെഞ്ച് പൊട്ടണു. എനിക്ക് അതിനെപ്പറ്റി ആലോചിക്കാൻ വയ്യ. നിങ്ങൾക്ക് കൊച്ചി പോയി അവരെ കണ്ടൂടെ എന്നാ എൻ്റെ അടുത്ത പെൺകുട്ടികൾ ചോദിക്കണ്. പഴയ സാരികളും മേടിച്ചു കൊണ്ടിരി. അവറ്റിക്ക സാരിമല കണ്ണ്. എപ്പോൾ നോക്കിയാലും സാരി സാരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മക്കളുടെ മക്കൾക്ക് വേണ്ടത് ചൂരിദാറാ. ഇത്ര അഭംഗിയുള്ളൊരു വേഷം ഞാൻ കണ്ടിട്ടില്ല. ആണും പെണ്ണും അല്ലാത്ത രൂപ ചൂരിദാറിടുമ്പോൾ. അമ്മമ്മയ്ക്ക് ഞങ്ങൾ കാണുമ്പോൾ കുശുമ്പ. അമ്മമ്മയ്ക്ക് വയസ്സായില്ലേ, അതുകൊണ്ടാ ഇത്ര ഈറ. ഓള് പറയാ ഇൻഡോടുത്ത സുനി. ഇക്ക് വയസ്സായ എന്താ ഓൾക്ക് നഷ്ടം? ഇൻ്റെ മുഖത്തിൻ്റെ ചന്ത വെറ്റയ്ക്ക് അറക്കില്ലല്ലോ. 2 കൊല്ലം മുമ്പ് ഞാൻ കൊച്ചി പോയപ്പോ കമലൂട്ടി അമ്മടെ ഇഷ്ടക്കാരി സുധാവാര്യര് ചോദിക്കുക, ആരാ കമലേ, കമലയുടെ അടുക്കളയിൽ ഇരിക്കണ സുന്ദരി ആരാന്ന്. ഞാൻ നിത്യ വെള്ളയെ ഉടുക്കുന്ന ആർക്കറിയാത്തത്? പണ്ട് പരിചയിച്ച ശീല. എൻ്റെ മുണ്ടോള് 1.5 മുണ്ടും കയ്യിൽ പിടിക്കണ മുണ്ടും ഒക്കെ ഞാൻ കഞ്ഞിയിൽ മുക്കി നീലം ചേർത്ത് വെളുപ്പിക്കൂ. കിളിയുടെ ചിത്രമുള്ള പേപ്പറിലാണ് നീലം വരുന്നത്. അത് ഒരു ലേശം എടുത്തിട്ട് കഞ്ഞിയിൽ ചേർത്ത് നല്ലോണം കലക്കണം. അതിൽ മുണ്ടു മുക്കണം. നല്ലോണം കോടഞ്ഞ് ഉണക്കാനിടണം. എൻ്റെ ശ്രീത്ത് അതുമല കിടക്കണ്. ഇന്നെ കണ്ട പെണ്ണുങ്ങൾക്ക് ഇപ്പോഴും ബേജാറാ. അവറ്റടെ നായന്മാർ ഇന്നെ നോക്കുന്ന പേടി. ചിലപ്പോൾ ഞാൻ വിചാരിക്കും സൗന്ദര്യം ഒന്നും വേണ്ടിയിരുന്നില്ലയാണ്. കുഞ്ഞിപ്പാറുവിനെ പോലെ കറുത്തിട്ടാവായിരുന്നു. 2 കോന്ത്രമ്പല്ലും ഉണ്ടായി ആർക്കും വേണ്ടാത്തളായി ഒരു ഭാഗത്ത് കുത്തിയിരിക്കായിരുന്നു. ചീത്ത പേരും കേൾക്കേണ്ടി വരില്ല. ഈ ജന്മം അവസാനിക്കാറായില്ലേ? ഇന്നത്തെ ജന്മം മുഖശ്രീ തൊട്ട് കുളിക്കാത്ത മുഖവും കോന്ത്രമ്പല്ലും കാക്കട നിറവും കിട്ടണേന്നാ എൻ്റെ പ്രാർത്ഥന. ആത്മാർത്ഥത ഇല്ലാന്നാ പറയണു. എന്താപ്പോ ഞാൻ പറയണതൊന്നും വിശ്വസിക്കാത്തത്? നിങ്ങൾക്കൊന്നും എന്നെ വേണ്ടാണ്ട അയ്യോ. ഇന്നെ ആർക്കും വേണ്ടെങ്കിൽ ഞാൻ പോയേക്കാം. ഓതളങ്ങാ തിന്ന് ജീവൻ കൊടുക്ക. പക്ഷേ ഓതളങ്ങ കണ്ടാൽ തന്നെക്ക് മനസ്സിലാവില്ല ഞാൻ ഈ ജന്മം ഓതളങ്ങ കണ്ടിട്ടില്ല. വേറെ വല്ല വിഷം ഉണ്ടെങ്കിലേ നിങ്ങൾ വേടിച്ചു തന്നോളി, ഞാൻ തിന്നോളാം. ഇനി 2-ാമത്തെ കഥ. ഇൻ്റടുത്ത ഭാസ്കരനോർ മല്ലിയേ, തങ്കമണിയുടെ മോൻ. നിങ്ങളൊക്കെ എത്ര പ്രാവശ്യം ഓനെ കണ്ടടക്കണു. കറുത്ത് മെലിഞ്ഞൊരു ചക്കെ. ചൂടിക്കയറോണ്ടാണ് നിക്കറ അരയിൽ കെട്ടി നിർത്തണത്. ഇപ്പൊ ഓനെ കാണാം രാജകുമാരനെ പോലെ. താടിച്ച് വെളുത്ത് മുഖത്ത് വലിയ മീശിയൊക്കെ ആയിട്ട്. ഇപ്പൊ ഓന് പോലീസിലാ. ആലുവേല് 4 കൂടുന്ന വഴിയിൽ കയ്യും കലവശവും കാട്ടി ബസ്സും ലോറിയും മാരുതി നിർത്തല ഓന്റെ ജോലി. ചിലപ്പോ രാത്രി സമയത്ത് ഡ്യൂട്ടി. ഓനാണെങ്കി സന്ധ്യ ആവുമ്പോഴേക്കും ഉറക്കം തൂങ്ങണ കുട്ടി. ഇക്ക് കേക്കുമ്പോ പാവം തോന്നും. നമ്മുടെ മടിയിൽ കിടന്ന് വളർന്ന കുട്ടികളെപ്പിടി വളർന്ന് വലിയവരായ അവരെ പറ്റി ആലോചിച്ച് കരയാനേ നേരം ഉണ്ടാവൂ. എന്റെ മടി കിടന്ന് വളർന്ന കുട്ടിയല്ലേന്നും ഇപ്പൊ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന പേപ്പറിന്റെ ഡയറക്ടർ പറഞ്ഞാ വിശ്വസിക്കോ? ചിന്നക്കുട്ടെ സ്കൂള് പോവാണ്ട് ഉറക്കെ നിലവിളിക്കുമ്പോ ദാസ് മേനോനും അടുക്കളക്കാരൻ ഗോപാലിനും കാവല് നിൽക്കണ വാച്ച് മേനോനും ഒക്കെ കൂടി കുട്ടിയെ പിടിച്ച് കസാലയിൽ ഇരുത്തി ഒരു സാരി കൊണ്ട് മുറുക്ക കെട്ടി റോഡ് കൂടി എടുത്തോണ്ടല്ലേ പോണ്. സ്കൂള് പോവ അത്ര മടിയുള്ള വേറൊരു കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. കരഞ്ഞോണ്ട് പോകുമ്പോ റോട്ടി കൂടി പോണവരക്ക് തിരിഞ്ഞു നോക്കിയായിരുന്നു. ചിലവര് ഉറക്ക ചിരിക്കും. ചിരിച്ചോണ്ടൊന്നും നമ്മുടെ ചിന്നക്കൂട്ടന് ഒരു കൂസലും ഇല്ല. ബോംബെന്ന് പറയണ ദേശത്തിന്റെ രാജാവ് താൻ എന്നാ കുട്ടിയുടെ നാട്യം.
എന്ത് ബോംബടെ പുതിയ പേര് ഞാൻ കേട്ടില്ലെന്നോ? ഞാൻ കേട്ടു, മുമ്പെന്നാന്നൊക്കെ കേട്ടു. ഇന്നെ പോലീസ് പിടിച്ചോട്ടെ, എനിക്ക് യാതൊരു പേടിയില്ല. ഞാൻ ജന്മം മുമ്പെന്ന് പറയില്ല, ഒന്നുകിൽ ബോംബെ അല്ലെങ്കിൽ ബോംബെ. ഞാൻ ശീലിച്ചുപോയി, ഇനി എൻ്റെ ശീലം മാറ്റാൻ മറാഠികൾക്ക് കഴിയില്ല. തക്കറേന്ന് പറഞ്ഞ ഞാൻ എന്തിനു പേടിക്കണ്? ഞാൻ കോഴിക്കോട്ടല്ലേനും ജീവിക്കണ്. ഞാൻ എന്താ ചെയ്യണമെന്ന് നോക്കാം. അയാൾ ഇവിടെ വരില്ല തീർച്ചയാ. ഒന്നാമത് അയാൾക്ക് നമ്മുടെ ഭാഷ വശല്ല. കോഴിക്കോട് മുട്ടായി തെരുവിൽ നടന്ന് ജാനു അമ്മ കുട്ടി ഗലിന്നൊക്കെ ചോദിച്ച മറുപടി പറയാ ആരും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ ഉടനെ തീവണ്ടിയിൽ കയറാൻ മറിയട്ടികൾക്ക് പേടി ഉണ്ടാവില്ലേ? മഴയിൽ കുതിർന്ന പാലങ്ങളാണ് നമ്മുടെ പാലങ്ങളെ. നൂറോളം പഴക്കമുണ്ട്. വണ്ടി എപ്പോഴാ പുഴയിൽ പതോന്ന് വീഴാന്ന് ആർക്കും അറിയില്ല. നീന്തൽ വശമുള്ളവർ ചിലപ്പോൾ രക്ഷപ്പെടും, ബാക്കിയുള്ള ഒരു ചളിവെള്ളം കുടിച്ചിട്ട് വയറ് പൊട്ടിച്ചാവും. ഇൻ്റെ പുന്നോങ്കോവില് പകുതി ഇക്ക് പറ്റട ചിത്രം ടി വിയിൽ കാണുമ്പോൾ തന്നെ കരച്ചിൽ വരും. ടി വിയിൽ മനുഷ്യൻ്റെ ശവശരീരം കാണിക്കരുത് എന്നാ ഞാൻ നായനാരോട് പറയാൻ പോണത്. നായനാരോട് പോകുമ്പോഴിക്കാൻ കുറെ അധികം ശ്രമിച്ചു, കിട്ടില്ല. പുകല വിൽക്കില്ല കൊച്ചിയിലെന്ന് കേട്ടപ്പോ തോന്നിയതാ ആദ്യേനെ വിളിക്കാന്ന്. കഞ്ഞിയും ചോറും കിട്ടിയില്ലെങ്കിൽ സാരില്ല, പക്ഷെ എനിക്ക് പുകലില്ലാതെ രണ്ട് ദിവസം കഴിയാൻ വയ്യ. ശർക്കര ഇട്ട് വാസന പുകലും ഉണ്ടാക്കണില്ലേ ചിലവരൊക്കെ, അതാ വാങ്ങി വായിൽ വെക്ക. വായി നാറ്റം പോവാനാ? എനിക്ക് വെറും പുകലേ ഇഷ്ടം. എനിക്ക് വായി നാറ്റല്ലോ. എൻ്റെ വായയ്ക്ക് സ്വതവേ തന്നെ നല്ല വാസനയാ. എന്താ അതിൻ്റെ രഹസ്യമെന്ന് അടുത്തയിലെ പാറു എത്ര തവണയാ ചോദിച്ചെടുക്കണ്. ഓക്ക് വല്ലാത്ത വായി നാറ്റാ. കോന്ത്രം പല്ല് കാരണാവും പാവം പാറുവിന് വായി നാറ്റം. അതുകൊണ്ടത്ര ഓളക്ക് സ്വയംവരം നടക്കാത്ത. നാട്ടിലേത് കല്യാണം നടന്നാലും പാറു ഹാജർ. പുളിയിലക്കരമുണ്ടും ചുവന്ന ചെന്താരപ്പൊട്ടും കഴുത്തിലടുകിയൊക്കെ ആയി പാറു പന്തലുണ്ടാവും. പാവം, നാഗസ്വരം കേൾക്കാൻ പാറുവിന് വലിയ മോഹത്ര. ഒടുവിൽ മോഹം സാധിക്കാതെ അടപ്പേലെ പാറു മരണപ്പെട്ടു. ടൈഫോയ്ഡ് പനിയായിരുന്നു. ഡോക്ടർ കൊടുത്ത മരുന്ന് തെറ്റിപ്പോയി എന്നാ കേട്ടത്. ഇക്കശല്ല, ഞാൻ കാണാത്ത ഒരു കാര്യവും ബാക്കിയുള്ളവരോട് പറയില്ല. എൻ്റെ അമ്മാമ്മ പേലപ്പാരി ശൂരപരാക്രമിയായിരുന്നു. നടക്കണോടത്ത് ചൂള പാടില്ല. അമ്മാമ്മ പറഞ്ഞാൽ നീ കാണാത്ത കാര്യം കണ്ടുന്ന് പറയരുതെന്ന്. കോത്തിക്കടിപ്പിക്കണ സ്വഭാവം എൻ്റെ അടുത്ത പെണ്ണുങ്ങൾക്ക് തീരില്ല. അതല്ലേ കമലുകുട്ടിയമ്മ എപ്പോഴും പറയണ്. ജാനുവിൻ്റെ സ്വഭാവ ഗുണം വേറെ പണിക്കാർക്കും കിട്ടിയിട്ടില്ല എന്ന് ജാനുവിനെ കണ്ടു പഠിക്കണമെന്ന് അവർ പറയാറ്. അതുകൊണ്ടല്ലേ എന്നെ എല്ലാവർക്കും കണ്ടുകൂടാണ്ടായത്. നല്ല സ്വഭാവമുള്ളവരാർക്കും കണ്ടുകൂടാ. കലികാല ആയതുകൊണ്ടാവും. എനിക്ക് ബാക്കിയല്ല, ജാതകം എഴുതിച്ചിട്ടുമില്ല. മുതലില്ലാത്തവർക്ക് എന്ത് ജാതകം? രണ്ട് കൊല്ലം മുമ്പ് ഞാൻ കൊച്ചിയിൽ പോയി. കമലുകുട്ടി അമ്മയുടെ വീട്ടിൽ താമസിച്ചു. കാലിൽ ലേശം നാരായണാദി തൈലം തിരുമ്മാൻ പോയതാ. സന്ധിയിലൊക്കെ വേദനയാ വാദാന്നൊക്കെ ചിലവര് പറയും. വാദാവില്ല, ഇക്ക് വാദം പിടിക്കണ പ്രായമായിട്ടില്ല. ജാതകമില്ലെങ്കിലും ഇക്കിൻ്റെ വയസ്സിനെ പറ്റി രൂപമുണ്ട്. ദാസമ്മേനോൻ്റെ പ്രായക്കി. മൂപ്പരും ഇതിനത്തിലാ മരിച്ചു. എന്നാ മരിച്ചെന്ന് ചോദിച്ചാൽ എനിക്ക് കെറു കൃത്യം ഉത്തരം പറയാൻ വയ്യ. ആറോ ഏഴോ കൊല്ലം കഴിഞ്ഞെന്ന് തോന്നണു. എന്ത് എനിക്ക് മരണ ഭയോ? ഏയ്, എനിക്ക് ഭയമില്ല. ആകെക്കൂടി എൻ്റെ അമ്മാമ്മ മാത്രമേ അമ്മാമ്മയെ മാത്രമേ എനിക്ക് പേടിയുണ്ടായിരുന്നുള്ളൂ. വേലപ്പാരെ പറ്റി കേട്ടിട്ടില്ലേ? കേൾക്കാണ്ടേ ഇരിക്കില്ല ശൂര പരാക്രമി. അമ്മാമ്മ മിറ്റത്ത് നിൽക്കുമ്പോൾ ചൂള പാടില്ല. ഓത്ത വരം, പുരുഷലക്ഷണമൊക്കെ തികഞ്ഞ മനുഷ്യ. ഞാൻ എത്ര സ്ഥലത്ത് താമസിച്ചെടുക്കണു, എത്ര മനുഷ്യരെ കണ്ടു. അമ്മാമ്മയുടെ പുരുഷലക്ഷണം തികഞ്ഞ ഒരാളെ ഞാൻ കണ്ടിട്ടില്ലേ. ആര്? സിനിമാക്കാര? മമ്മൂട്ടിയാ? മോഹൻലാല? എന്താ ഈ പറയണ്? ആവറ്റയ്ക്ക് എന്ത് പുരുഷലക്ഷണ? മോത്ത് വെളുത്ത് പൗണ്ടർട്ട പുരുഷലക്ഷണം കിട്ടുക? ഇപ്പൊ പുരുഷന്മാരെ കാണാൻ കിട്ടില്ല. എല്ലാരെ കണ്ടാലും പെണ്ണുങ്ങളാന്നാ തോന്നുക.
ഉണ്ടമാരി ചന്തിയും കുലുക്കി നടക്കണത് കണ്ടാ നോക്കി നിൽക്കണ ഒരു കോക്കാനം വരും. ആണാച്ചാ ആണ്, പെണ്ണാച്ചാലോ പെണ്ണ്, നടൂല അവരുടെ സ്ഥാനം. അതേ ഞാൻ പറഞ്ഞുള്ളൂ, ഇല്ലെങ്കിൽ കാണാം ഈ ലോകം നിറച്ച ആണും പെണ്ണും അല്ലാത്തൊരു ബലസണത്. ഇക്ക നാപുംസകങ്ങളോട് വെറുപ്പാ ഇല്ലാന്നേ, ഇക്ക ആരോടും ഒരു വെറുപ്പില്ല. ദൈവം സൃഷ്ടിച്ചതല്ലേന്നു നാപുംസകായി ജനിക്കണത് ആരുടെ തെറ്റാ? കൃഷ്ണ ഗുരുവായിരപ്പ നേർവഴിക്ക് നടത്തണേ, ഇന്നെ നേർവഴിക്ക് നടത്തണേ. സദാസമയം ഇന്നെ പ്രാർത്ഥന അതേ ഉള്ളൂ. ഞാൻ നായർ സ്ത്രീ ആയിട്ട് ജനിച്ചു, നായർ സ്ത്രീ ആയിട്ട് മരിക്കും. ഞാൻ മതം മാറി പേരും മാറ്റി, ഈ ജന്മം നടക്കൂല. അത് തീർച്ചയാ. കാമലൂട്ടി അമ്മയ്ക്ക് എങ്ങനെ ഒരു പോഴത്തം പറ്റുന്ന് ഞാൻ വിചാരിച്ചില്ല. പഠിച്ച് പഠിച്ച് പണിക്കരായി എന്ന് അമ്മാമ്മ പറയണത് കേട്ടിട്ടുണ്ട്. മൂന്നാമത്തെ കഥ. മന്ത്രി എന്ന് പറഞ്ഞ മരഞ്ചാടി ഒന്നുമല്ല, അവറ്റിക്ക് വാലുണ്ടാവില്ല. എല്ലാരെയും പോലെ തന്നെയാ മന്ത്രിയോളും. ബോംബെന്ന് കൊറോണത്തിനെ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ മന്ത്രിയോളെ പോലെ പവർ കാട്ടൂല്ല മറാഠിക്കാരി മന്ത്രിയോള്. ബാലാസാഹിബ് എന്ന് എല്ലാരും വിളിച്ചേർന്ന് ഒരു തന്ത വന്നിരുന്നു മോനൂട്ടനെ കാണാൻ. തന്തയിരിക്കാം, പക്ഷെ നല്ല തലയെടുപ്പാ. അവറ്റ മോനൂട്ടനെ കാണാൻ അവറ്റൊക്കെ മുണ്ടുടുക്കണത് താറുടുക്കണത് പോലെയാ. നിലത്ത് എഴഞ്ഞു കിടക്കും. ഖത്തറിൻ്റെ ചുബട കീശലേ കണ്ണട കൂടി വെച്ചിട്ടുണ്ടാവും. കാശി വെക്കാൻ പേഴ്സില്ല, എന്തിനാ പേഴ്സ്? പിന്നാലെ കാര്യസന്മാര് നടക്കുണ്ടാവും. അവറ്റയുടെ കയ്യിൽ പെട്ടിയും പ്രമാണവും ഉണ്ടാവുമല്ലോ. 10,000 എടുത്തു കൊടുത്തൊരു മന്ത്രി പറഞ്ഞ കാര്യസന്മാര് പെട്ടിന്ന് കൊടുക്കൂ ആ തുക. എന്ത് ഞാൻ മേടിച്ചു എന്നാ പറയണു? ഛേ, ഞാൻ ആയാതെ ഒരു പെണ്ണാന്ന് തോന്നുന്നുണ്ടാക്ക്. മാനോ മര്യാദയും വിട്ട് ജീവിക്കാൻ പറ്റില്ല. ഇന്ത്യ തറവാട്ടിൽ ഒരുത്തി മാനോ മര്യാദയും വിട്ട് നടന്നിട്ടില്ല. കാശില്ലെങ്കിൽ ഉണ്ണണ്ട. ചാവാനും വലിയ വിരോധമൊന്നും ഇല്ല ആക്ക്. ഒരു മന്ത്രിയും കാശ് തന്നിട്ടില്ല. കാശ് തന്നാൽ ഞാൻ മേടിക്കൂല. മന്ത്രിയാന്നൊന്നുക്ക് നോട്ടില്ല. ഞാൻ അത് തന്നവൻ്റെ മോന്തിക്ക് എറിയും. ഇക്ക് കമലൂട്ടിയമ്മ തരണ ശമ്പളം ധാരാളം മതി. പണി ചെയ്ത് കിട്ടണ പണ അത് പോസ്റ്റ് ഓഫീസിൽ എല്ലാ മാസവും അടച്ചേർന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് സ്വർണം വാങ്ങി. ഇൻ്റെ ചെയിൻ 1.5 പവൻ്റെ ചെയിനാ. ഈ വള കണ്ടുവോ? ഇതിൻ്റെ പേഷൻ ബോംബേക്കാരുടെ പേഷനാ. 2 പവൻ. പിന്നെ 3 മോതിരം കണ്ടുവോ? ഇക്ക് ഇനി സ്വർണം വാങ്ങാൻ ശേഷം മോഹല്ല. എല്ലാവരും പറയണു ജാനുവമ്മയ്ക്ക് വയസ്സായി, ഇക്കണ്ട പൊന്നൊക്കെ അണിഞ്ഞോണ്ട് നടക്കണ്ടാന്ന്. മക്കൾക്ക് കൊടുത്തൂടെന്നാ ചോദ്യം. ഞാൻ തണ്ടിച്ചുണ്ടാക്കിയത് എൻ്റെ കാലം കഴിഞ്ഞ അവറ്റെടുത്തോട്ടെ. ഇപ്പൊ അതൊന്നും ഊരക്കിയ ശേഷം തോന്നണില്ല. പ്രായമായാലും ചിലവർക്ക് കാണാൻ നല്ല ചേല. നമ്മുടെ നായനാരെ നോക്കി, മുഖശ്രീ ഇല്ലേ? ഇക്ക് അദ്ദേഹത്തിന് TV കാണാൻ വലിയ സന്തോഷ. ഓടിപ്പോയി തൊഴുത് ലാൽസലാന്ന് വിളിച്ചു പറയാൻ തോന്നും. എന്ത് ഇക്ക് രാഷ്ട്രീയം ഉണ്ടോന്നാ? ഇക്ക് രാഷ്ട്രീയം. സ്കൂളൊന്നും പോവയ്ക്ക് കഴിഞ്ഞിട്ടില്ല, പിന്നെയല്ലേ രാഷ്ട്രീയം. കുറേ കാലം ഞാൻ ഗാന്ധിന്ന് കേട്ടാൽ മരിക്കുമായിരുന്നു. അത്ര ഉണ്ട് സ്നേഹമാർന്ന്. ഖദർ കൊണ്ട് കൊടുക്കില്ല, എൻ്റെ ശരീരത്തിന് ഖദർ ചേരില്ല. ഖദർ തട്ടുമ്പോൾ എൻ്റെ ശരീരം വേദനിക്കും. എൻ്റെ കാലിൻ്റെ മിനുസം കാരണ ഇക്ക് ഖദർ കൊടുക്കാൻ വയ്യാത്തത്. കമലൂട്ടി അമ്മയുടെ അമ്മയില്ലേ, നമ്മുടെ ബാലാമണിയമ്മ, ആ അമ്മ എന്നും ഖദറ ഉപയോഗിക്കണത്. ഒന്നും നിലയും തുടങ്ങിയതല്ല, സ്വയംവരം നടന്നപ്പോ ഖദറിൻ്റെ സാരിയാ കൊടുത്തായിരുന്നു. സാരിയും ജാക്കറ്റും ഒന്നരിയും ഒക്കെയും ഖദറ. കോൺഗ്രസ്സാണേ ബാലാമണിയമ്മ. കോൺഗ്രസ്സാ? ഒരിക്ക കോൺഗ്രസ്സിൽ ചേർന്നാ പിന്നെ അത് വിടാം. പെയ്യാസത്ര സന്യാസികളെ പോലെ വേഷം മാറ്റാൻ പെയ്യാതാകും. വേഷം മാറ്റിയാൽ കല്ലേറി കിട്ടുമായിരിക്കും. ഒരു കാര്യം ഇക്ക് നല്ലോണം നിശ്ചയുണ്ട്. ഖദർ ഉടുത്തോണ്ട് ബസ്സിൽ കയറിയ കുളന്മാര് കടന്നു കുടിക്കില്ല. തീർച്ച ഖദർത്ത പെണ്ണിനെ പിച്ചിയാലും നുള്ളിയാലും അവറ്റക്ക് എന്ത് സുഖം കിട്ടാനെ? എപ്പോഴും കേക്കാം ആരാണ്ടൊക്കെ കൂടി ഒരു പെൺകുട്ടിയെ പിടിച്ച് റേപ്പ് ചെയ്തു. റേപ്പ് വെച്ചാലും ഒരു ഊട്ടം ചീച്ചാ. അല്ലാണ്ട് ഞാൻ എന്താ പറയുക, എല്ലാ പേപ്പറിലും കാണാം റേപ്പ് റേപ്പ് എന്നൊക്കെ. പണ്ടൊക്കെ ഇത് കേട്ടിരുന്നില്ല. ആറുമുഴം നീളമുള്ള
ഒന്നര കെട്ടി മുറുക്കിയാ ചിലർക്കെങ്കിലും ഒരുത്തിയെ തൊടാൻ കഴിയോ? ഇല്ല. അപ്പൊ ഒന്നര ചിറ്റാത്തേന്റെ ഫലോ? ഈ കേക്കണതൊക്കെ ഞാനും ഇവിടെയൊക്കെ വളർന്നതല്ലേന്നും ഇന്നതല്ലേന്നും ഇനെ കാലം വരെ ഏതെങ്കിലും കുളം വന്ന് ഒരുടം ചെയ്തിട്ടില്ലേ ഇനി ആരും ഇന്റെ അടുത്തേക്ക് വരൂല്ല. അതൊക്കെ ഉറപ്പാ. ഇന്റെ ആദ്യത്തെ സമ്പത്തക്കാരെ വെളുക്കും കെടുത്ത് ഇന്നെ തൊടാൻ വന്നപ്പോ ഞാനാ പഹേന്റെ പാലത്തെ കാതൊരൊറ്റ കടി അയ്യോന്റെ അമ്മേനെ നിലവിളിച്ച് ജനലിൽ കൂടെ ഒരു ചാട്ടം, പിന്നെ മുറിവൊക്കെ ഉടങ്ങി ഏകദേശം ഒരു മാസം കഴിഞ്ഞ മടങ്ങിയത്. ഇക്ക് ഒരു വരിക്കച്ചക്കയും കൊണ്ടുവന്നു തേമ്പരിക്ക. രാത്രി ഒരു വാരസ്യാരുടെ തൊടിയിൽ നിന്ന് കട്ടതത്രേ. ഇന്റെ സമ്മതക്കാരന് ഒരു തൊയിലേ വിശണ്ടറന്നുള്ളൂ. ഇതിലാവില്ലാത്ത രാത്രി വേലി ചാടി തേങ്ങ മുട്ടിക്കുക, ചിലപ്പോ വൈക്കോല് വെക്കൂ. അത്ര തന്നെ കള്ളന്റെ വാരി ആവണ്ടെന്ന് പറഞ്ഞ് ഞാൻ കടന്നു കരഞ്ഞു. ഒടുവില വാതി ഒഴിഞ്ഞു. കുറെ കാലം അയാള് ജയിലായിരുന്നു. പിന്നെ പുറത്ത് വന്നോ അത് അവിടെ കിടന്ന് ചത്തൊക്കെ അറിയില്ല. ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഇക്ക് ഒരു വരിക്ക ചക്ക ലാഭം, മറ്റൊന്നും ആ മനുഷ്യക്ക് തന്നിട്ടില്ല. തനമ്മ പറഞ്ഞ നാലാമത്തെ കഥ. ഇങ്ങള് പാവട്ടം കുളങ്ങര അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടോ? അത് എവിടെയാന്ന്? അത് നമ്മുടെ പൊന്നിയോർക്കോളം തന്നെ അമ്പാഴത്തേക്കാരുടെ പറമ്പിന്റെ പിന്നിലാ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കെട്ടിടം മതിലും ഒന്നും ഇല്ല, മരത്തിന്റെ ചോട്ടിലൊരു തറയും തറയമ്മല് തിരിവക്കാനുള്ള കല്ലും അത്ര തന്നെ. പക്ഷെ വലിയ ശക്തിയ ഭഗവതിക്ക്. അമ്പാഴത്തേക്കാര് വിളിച്ച വിളി കേൾക്കുന്ന. എല്ലാരും പറയണ് നമ്മുടെ ശാരദമ്മ എല്ലാ ദിവസവും കുളി കഴിഞ്ഞ അവിടെ പോയി തൊഴും, അത് കഴിഞ്ഞിട്ടേ ജലവാനം കഴിക്കുള്ളൂ. വലിയ ചിട്ടയാ ശാരദാമ്മക്ക്. ഇല്ലാത്തവർക്ക് കഞ്ഞിയും ചോറും കൊടുക്കും. തെണ്ടിപ്പിള്ളേരെയൊക്കെ വിളിച്ച് വരുത്തിയിട്ട് അവറ്റക്ക് രാവിലത്തെ പലഹാരവും പഴുത്ത ചക്കച്ചോളിയും മാങ്ങാപ്പൂളും വാരി കൊടുക്കും. എന്തിനു പറയണോ, അവറ്റൊക്കെ കട്ടും മുടിച്ചും മണ്ടും ചെയ്തു. ശാരദമ്മയുടെ കുട്ടികളൊക്കെ അവിടെ ഇവിടെയും പഠിക്കല്ലേ. അടുത്ത ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ ഭാനു ദേവാനു. അതൊരു പാവാശാഠ്യൊന്നും ഇല്ല. ശാരദമ്മയുടെ കണ്ണടഞ്ഞപ്പോ തറവാടിന്റെ ശ്രീത്തം പോയി. ഇപ്പോ ധർമ്മക്കാര് പഠിക്കച്ചെന്ന് നിൽക്കാറുമില്ല. ധർമ്മക്കാര് കാക്കോളെ പോലെയാ. ചോറ് വെക്കണ വീട്ടിലെ കാക്ക കിടക്കുള്ളോ? അടുപ്പ് കത്താത്തടത്ത് കാക്കയ്ക്ക് എന്ത് കാര്യാ? കാക്കോള് ബുദ്ധിയുള്ള പക്ഷികളാണ്. കമലൂട്ടി അമ്മടെ മുത്തശ്ശി പറഞ്ഞിരുന്നു, വിലയുള്ള സാധനങ്ങളെ അവറ്റ കുത്തിപ്പറക്കൂ. പ്ലാസ്റ്റിക്കിന്റെ കളി സാമാനും ഒന്നും കാക്കോളക്ക് വേണ്ട. എണ്ണക്കിണ്ണം കുത്തിപ്പറക്കൂ, വെളുത്ത ഓടിന്റെ എണ്ണക്കിണ്ണേ. ദാസമേനോന്റെ വാച്ച് കൊളക്കടവെന്ന് കൊത്തിയെടുത്തു പറഞ്ഞു ഒരു ബിരുദേ. ബുദ്ധിയുടെ കാര്യത്തിൽ കാക്കോള കഴിച്ചിട്ടേ. എന്താ ചോദിക്കണ്, കമലൂട്ടി അമ്മടെ കാക്ക കഥ വായിച്ചിട്ടുണ്ടോന്നാ? ഇതേപ്പോ നന്നായത്. ഇക്കേ എഴുതാനും വായിക്കാനും അറിയില്ല, നിങ്ങക്കറിയില്ലേ? എഴുതാനും വായിക്കാനും വിശല്ലെങ്കി ഞാൻ കൊള്ളിയൊന്താ നടക്കുവോ? ഞാന് ടീച്ചറാവുമായിരുന്നു. ഇക്ക് കുട്ടികളെ വലിയ കാര്യ. മോനൂട്ടനെയും ചിന്നക്കുട്ടനെയും ചോടിക്കുട്ടനെയും ഞാനല്ലേ എന്നും വളർത്തിയത്. മുടി മുടുക്കന്മാരാക്കിയത് ഞാൻ തന്നെയാ. കുട്ടികളെ കണ്ടിട്ട് ഭൂതി തീർന്നിട്ടില്ല. അപ്പൊ കാണാൻ കിട്ടുവാ. തിരക്ക് പിടിച്ച ജോലി അത്ര കുട്ടികൾക്ക്. മോനൂട്ടനെ 3 തവണ TV കണ്ടു. തലമുടി അപ്പടി നരച്ചു. നൂപ്പരുടെ ചായ മോനൂട്ടിന്. ദാസമേനോന്റെ തൽസ്വരൂപം ശിവ ശിവ. അതൊക്കെ ഇപ്പൊ ഭയങ്കര. കമലൂട്ടിയമ്മ ഒക്കെ മറന്നു എന്നാക്കി തോന്നണ്. മറന്നോട്ടെ, പാവ ഒരു ഭാഗത്ത് കുത്തിയിരുന്ന് കരയണ്ട. അത് കാണാനാക്കി വയ്യാത്തത്. ചീർച്ച് കളിച്ചോട്ടെ, അതിന് സുഖാവട്ടെ. എന്റെ പാവട്ടം കുളങ്ങര ഭഗവതി, അതിനെയും കരയിപ്പിക്കണ്ട. ഒരു കാലത്ത് അത് കരിഞ്ഞ് കരിഞ്ഞ് അതിന്റെ കണ്ണീരൊക്കെ വറ്റി. അതൊന്നും നിങ്ങൾക്കറിയില്ല, ആർക്കും അറിയില്ല. ഞാൻ മാത്രമേ അതിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നുള്ളൂ. അതിനെ പരിഹസിക്കാൻ എല്ലാവരും തയ്യാറാ. ഇക്കല്ലേ അതിൻ്റെ മനസ്സറിയുള്ളൂ. നല്ല സ്ഥായിയുള്ള കൂട്ടത്തിലാ. ആര് വന്ന് ചോദിച്ചാലും അല മാറി തുറന്ന് കാശെടുത്തിട്ട് കൊടുക്കും. പിശുക്ക് തൊട്ട് കുളിക്കില്ല. അതുകൊണ്ട് ദൈവം അതിനെ വലക്കില്ല. ഇനി മാപ്പിളാരുടെ ദൈവവും കമലൂട്ടി അമ്മയുടെ ഭാഗത്താ. ഇക്കറിയാം അതൊരു പാവ. അതിനെ പരിഹസിച്ചിട്ട് എന്താ കിട്ടുക? ഒന്നും കിട്ടില്ല. അത് നാളെ നസറാണിച്ചി ആയാലും ഞാൻ അതിനെ പരിഹസിക്കില്ല. നാളെ പുറത്തെ വാലൊക്കെയായി ചട്ടെ ഇട്ട് പള്ളിക്ക് പോവുകയാണെങ്കിൽ അതും അതിൻ്റെ ഇഷ്ടം. ബാക്കിയുള്ളവർക്ക് അതുകൊണ്ടെന്താ?
ഗുണവും ദോഷവും ചിലപ്പോൾ ഒക്കെ തോന്നും. മാപ്പിളോരും നല്ലവരാന്ന്. ചിലവര് തൊപ്പിയിടും, താടി വളർത്തും അവരവരുടെ ഇഷ്ടം പോലെ. എല്ലാവരും വേഷം കെട്ടിക്കോട്ടെ. ഇപ്പൊ ചില പെണ്ണുങ്ങൾ സാരി കിഴിച്ചു കൊടുത്ത് ചന്തയുടെ മുക്കാല് ഭാഗവും പുറത്ത് കാണിക്കണില്ലേ? അവരുടെ ആദ്യം അത് ആരും ചോദിക്കണില്ലോ? കാമലൂട്ടിയമ്മ തലയിൽ കറുത്ത ശീല ഇട്ടപ്പോഴേ എല്ലാവർക്കും ഈറ, എല്ലാവർക്കും പുച്ഛം, എല്ലാം തുറന്നു കാണിക്കണേലും ഭേദാ എല്ലാം മൂടി വെക്കണത്. പെണ്ണുങ്ങളുടെ ശരീരം എല്ലാവർക്കും തുറന്നു കാണിക്കണമെന്ന് ഒരു നിയമല്ലോ? അങ്ങനെ ഒരു നിയമുണ്ടെങ്കിൽ ഞാൻ അതിനെ പറ്റി കേട്ടിട്ടില്ല. ഒരു ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്ത് താമസിക്കുമ്പോൾ ആരെ കയറ്റി കടന്നു വന്നതെന്നറിയോ? സാക്ഷാൽ പീയൻ പണിക്കര്, വെളുത്ത് മെലിഞ്ഞൊരു സാപ്തികനെ. പണിക്കര് പറയാ, യാതി എന്തായാലും സാരില്ല, മനുഷ്യൻ നന്നായാ മതി. ആ ശബ്ദവും അന്നിലിപ്പൂ എനിക്ക് മറക്കാൻ വയ്യട്ടാ. ആദ്യം മരിച്ചു അത്രേ, നല്ലവരൊക്കെ മരിച്ചു എന്നേ. ചീത്തോരൊക്കെ സുഖമായി കഴിയാ. കരികാലോ അല്ലാണ്ടെന്താ ഞാൻ പറയണ്ട്? നമ്മുടെ വലിയ റോതുല്ലേ അമ്പലത്തെ പറമ്പിൻ്റെ പിന്നിൽ താമസിക്കുന്ന തള്ള, അതും കുറേ കാലം ബോംബെയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് പറയാ, നല്ലൊരു ചാവുമ്പോൾ അവിടെ ചുമല് രണ്ട് ചകറ് മുളയ്ക്കുന്നു. ചകറേ പറക്കാനുള്ള ചകറ്, പറന്ന് പറന്ന് ആകാശത്തേക്ക് പൂത്രേ. നസറാണികളെ പറ്റിയാ റോത് പറഞ്ഞത്. എൻ്റെ യാതിക്കാരി ചത്ത ആകാശത്തേക്ക് പറക്കില്ല. നായമ്മ എനിക്ക് പറക്കാനൊന്നും വിധിച്ചിട്ടില്ല. തെക്കേ പറമ്പിൽ കിടന്ന് കത്തിക്കരിയാനാ നായന്മാരെ വിധി. ഞാനാ ഇക്ക് നായര് യാതിയിൽ പെട്ടതുകൊണ്ട് ദൂക്കൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഈ വയസ്സാം കാലത്ത് യാതിയും മതവും മാറ്റില്ല. മതം മാറ്റിയിട്ട് ഇക്കെന്താ ഗുണം വരാൻ പോണ്? ഇക്കൊരു കല്യാണ ചക്കം വരില്ലല്ലോ, ഇക്കൊരു സ്വയംവരം നടക്കില്ല. തീർച്ചയാ കാണാൻ സുന്ദരിയാന്നോ? നിങ്ങൾ പറയണത് ശരിയാ. ഇതിൻ്റെ ചുവന്ന നിറം ആർക്കുള്ളത്? സോപ്പ് തേക്കാത്തോണ്ടാണ് എൻ്റെ നിറം ഇത്ര ചേലുള്ള നിറായത്. ഞാൻ സോപ്പും പൗഡറും ഒന്നും എൻ്റെ മൂത്ത് തേക്കില്ല. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ലേശം നല്ലെണ്ണം എടുത്ത് മൂത്ത് ശരീരത്തും തേക്കും, അത്ര തന്നെ. ഞാൻ എന്തിനാ ബ്യൂട്ടി പാർലറിൽ പോണത്? നിങ്ങളെന്ത് ചോദ്യം ചോദിക്കണ്? ചോദിക്കാൻ നല്ല അന്തസ്സുള്ള ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിച്ചോളി, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കണ്ട, എൻ്റെ സമയം കളയാൻ. ഈ ചാനം പറഞ്ഞ അഞ്ചാമത്തെ കഥ. ഞാൻ ഇപ്പോൾ പറയണത് ആരോടും പറയണ്ട. ആ പെണ്ണിൻ്റെ അച്ഛ ഒരു ചൂടന, ഒങ്കള്ളും കുടിച്ച് ഇൻ്റെ അടുത്ത് വന്ന് തേറി പറയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ കാര്യം പുറത്ത് വിടട്ടാന്ന്. ആ പെണ്ണില്ലേ നമ്മുടെ ബിജി, വലിയ നിറമൊന്നുമില്ല, ഒരു ഇരുനിറം. കറുത്തൊന്നും പറയാൻ വയ്യ, എന്നാൽ വെളുത്തിട്ടുമില്ല. മെല്ലിച്ച ശരീര പ്രകൃതിയാ, ചന്തി മോലം തീരല്ല. പിന്നെ എന്താ ഉള്ളത് എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കണ്ട. എൻ്റെ കണ്ണ് പോലെ ആവില്ലല്ലോ ആണുങ്ങളുടെ കണ്ണോള്. ഓളക്ക് മയറ്റാൻ അറിയാം, ഹീന്ന് ചെറുക്കറിയാം. പിന്നെ ലേശം പാട്ടുമുണ്ട്, എപ്പോഴും മൂളിക്കൊണ്ടാ നടത്താം ഒരൂട്ടം പാട്ടുകൾ. നമ്മുടെ മലയാള സിനിമയിലെ പാട്ടൊന്നും ഓള് പാടൂല, ഇന്ത്യയിലേ പാടുള്ളോ. എവിടും പാടാ, ഓളുടെ നാട്യം ഓള് ഇവിടെ ഒന്നും പറഞ്ഞോളല്ല. എന്നാ പറഞ്ഞത്, പറഞ്ഞതുകൊണ്ടോട്ടില്ല, അത്രയ്ക്ക് ഇഷ്ടമുണ്ട്. ഓള് ചിലപ്പോൾ പറയൂത്രേ, ഞാൻ ഈ കേരളത്തിൽ ജനിച്ചോളല്ലാന്ന്. ഓള് വങ്കാളിയാന്നാ പറഞ്ഞോണ്ട് നടക്കണത്. വങ്കാളിയോള് നെറുകയില് ചെന്തോരം തേക്കൂത്രേ, ഓളും ചെന്തോരം തേക്കോ. വങ്കാളിയോള് മീൻ കൂട്ടിയിട്ട ഊണ് കഴിക്കാന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ വിജയ് മീൻ കൂട്ടാണ്ടേ ഒന്നില്ല. ഓളുടെ അമ്മ പറഞ്ഞതാ, പഠിക്കാൻ മോശ, അതുകൊണ്ടല്ല കമ്പ്യൂട്ടർ പഠിക്കി അയച്ചത്, സ്വയംവരം നടക്കണ്ടേന്നും. കമ്പ്യൂട്ടർ പഠിച്ച് പഠിച്ച് ഓള് ഒരുത്തനെ ചാക്കിട്ട് പിടിക്കുകയും ചെയ്തു. ആരാച്ചണ്ടോ? അത് പഠിപ്പിക്കണ മാഷ്. വർഗീസ്ന്നാ പേര് നസ്രാണി. മുന്തിയ അതി നസ്രാണി അത്ര. സ്വത്തുണ്ട്, സ്വന്തം വീടുമുണ്ട്, വേഗിൽ കാശുമുണ്ട്. എന്തിനാ പറയണോ? നമ്മളെ വങ്കാളി പെണ്ണ് നിർഗലേ ചെന്തോരം മാച്ചു ഓൻ്റെ പിന്നാലെ നടന്ന് തുടങ്ങി. നസ്രാണി ആയാലും വേണ്ടില്ല, മാപ്പിള ആയാലും വേണ്ടില്ലേക്ക് ഒരു സംബന്ധക്കാരൻ വന്ന ഓള് പറഞ്ഞുകൊണ്ട് നടക്കണ്. ഞാനാ ഞാൻ കേട്ടില്ല. ചിലവർ പറയണ കേട്ട്, ഓൾക്ക് നാണോ മാനോ അശേഷം ഇല്ല.
മായരായി ജനിച്ചിട്ട് ഇങ്ങനെ കന്നത്തരം കാണിക്കേ. ശിവ ശിവ, ഞാനായിരുന്നു അവളുടെ തള്ളാന്ന് വെച്ചാ ഞാൻ അപ്പൊ തൂങ്ങി മരിക്കായിരുന്നു. ഇൻ്റെ അടുത്ത കഴുക്കോരുമ കയറ് കെട്ടി തൂങ്ങുമായിരുന്നു. ഇക്കിതൊന്നും സഹിക്കില്ല, ഇൻ്റെ സ്വഭാവം അങ്ങനെയാ. ഇൻ്റെ അടുത്ത പെൺകുട്ടികള് ആണുങ്ങളെ പിന്നാലെ നടന്നിട്ടും ഇല്ല, കിണുങ്ങിയിട്ടും ഇല്ല. വല്ല ജോലി ഉണ്ടെങ്കിൽ അവറ്റ അത് ചെയ്യും, ഇല്ലെങ്കിൽ ഒരു ഭാഗത്ത് കുത്തിയിരിക്കും, ഒന്നും ഇല്ലെങ്കിൽ നാമം ചൊല്ലാലോ. എൻ്റെ അഭിപ്രായം ഞാൻ പറയട്ടെ, സന്ധ്യക്കല്ല പകലും നാമം ചൊല്ല, അതുകൊണ്ട് ഈശ്വരന്മാർക്ക് സന്തോഷമേ ഉണ്ടാവുള്ളൂ. അത് അത് കിശണ്ട് ആ വിജി, ഞാനത് പറഞ്ഞുട്ടാ. എന്തിന് പറയണു, ഓളുടെ കൂടെ കൂടിയിലോ ആ നസ്രാണിച്ചൊക്കെ അമ്മയും അച്ഛനും ഓളെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാൽ പോരെ. ഓള് മാർഗം കൂടി നസ്രാണിച്ചയായ ഓളെ സ്വീകരിക്കാന്ന് തന്തയും തള്ളി ഞാൻ ഈ ജന്മന്ത് സമ്മതം വിടില്ല എന്ന് ഓളും, ഞാൻ ഈ ജന്മ ഹിന്ദുമതം വിടില്ല എന്ന് ഓളും. ഒടുവില് വർഗീസ് ഓളെയും കൊണ്ട് ഒരു വാടക വീട്ടിൽ താമസാക്കി. ഗ്യാസ് അടുപ്പും സ്റ്റീല് പാത്രവും കിടക്കിയും തലോണിയും ഒക്കെ കാശ് കൊടുത്ത് വാങ്ങിയിട്ടേ. തള്ളടേയും തന്തടേയും സ്നേഹം കാശ് കൊടുത്താൽ കിട്ടില്ല, അത് ഓനറിയില്ലേ. എന്തിനു പറയണു, നമ്മുടെ വിജി ഇപ്പൊ ബംഗാളി പാട്ടൊന്നും പാടാറില്ല, ശരീരം ലേശം നന്നായിട്ടുണ്ട്. കമ്പ്യൂട്ടർ പഠിപ്പൊക്കെ നിർത്തി, രണ്ടു നേരം ചോറും മീനും തരാനും സാരിയും ജാക്കറ്റും കൊടുക്കാനും ത്രാണിയുള്ള ആണൊരുത്തം കൂടെ ഉള്ളപ്പോ ആർക്ക് വേണം കമ്പ്യൂട്ടർ ജോലി? ഒരു കണക്കില് വിജി ചെയ്തതാ ശരി, ഓളുടെ തന്തയ്ക്ക് ഇപ്പോഴും ഈറയാ. വിജിയാ അതാരാ, എനിക്ക് അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിട്ടേ ഇല്ല. ആ തന്ത പറയാ, ഓളെ പറ്റി ചോദിക്കണത് ഇഷ്ടമില്ല, ഓള് പോയതിന് ശേഷം അത്ര കള്ളുകൂടി കൂടിയത്. വിജിയുടെ അമ്മ പറഞ്ഞതാ, ആയമ ഒരശുവ കൂടിയ പെരണ്ട് വീഴും, അതിന് ദുഃഖമുണ്ട്, പുറത്ത് കാണിക്കാറില്ല, അതിൻ്റെ സ്വഭാവം അങ്ങനെയാ, കണ്ണുകാരിയാ, നല്ല അടക്കം ഒതുക്കോ ഒക്കെ ഉണ്ട്. മോള് ഇങ്ങനെ വെടത്തായി പോകുന്ന നിരീച്ചില്ലായിരിക്കും. ഞാൻ പറഞ്ഞു, ദാക്ഷായണി ഒരു വിധത്തിൽ നിങ്ങൾ രക്ഷപ്പെട്ടു, വർഗീസ് പൊന്നും ശ്രീധനും ഒന്നും ചോദിച്ചില്ലല്ലോ, അല്ല നായന്മാരും വിജയം കെട്ടാൻ വന്നിരുന്നു വെച്ചാലോ, പോരേടം വിറ്റ് നിങ്ങൾ പെരുവഴിയിലാവായിരുന്നു. ആയമ്മ പാവം കണ്ണീര് തുടച്ചു. ജാനുവമ്മ പറഞ്ഞത് സത്യ, അതിന് നല്ല ബുദ്ധിയുണ്ട്, ആ തന്തയെ പോലെയല്ല. നായന്മാർ ഇനി ആദ്യം മതവും നോക്കിയിരുന്നാ അവരുടെ പെൺകുട്ടികള് പെരവിടില്ല, അത് തീർച്ച. പെണ്ണായന്ന് പറഞ്ഞന്ന് ആശണ്ടാവില്ലേ, മുല കൊടുക്കണം, കുട്ടിയെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കണം എന്നൊക്കെ മോഹം തോന്നില്ലേ. കുടുംബം കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് കുത്തിയിരുന്നാല് മൂക്കിൽ വല്ലുവരും, മുടി അപ്പടി നരയ്ക്കും, ഒടുവില് ചോര തുപ്പിച്ചാവും ചെയ്യും. ഞാൻ മാറിയെന്നാ? അതെന്താ നിങ്ങൾ എങ്ങനെ ചോദിക്കണ്? നമ്മുടെ ലോകം അപ്പടി മാറിയില്ലേ, വേഷം മാറി, തീറ്റ മാറി. പെൺകുട്ടികളെ കണ്ട ആണുങ്ങൾ തന്നെയാ തോന്നുക, ആൺകുട്ടികളെ കണ്ട പെൺകുട്ടികളാന്നും തോന്നും. അവരുടെ കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തം കണ്ടില്ലേന്നു, ചന്തി നോക്കാണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ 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 എങ്ങനെ എങ്ങനെയാ മറ്റേ ഇതൊക്കെ പഠിച്ച്? കോളേജിൽ പെൺകുട്ടികളെ അയക്കാണ്ടിരിക്കുക നല്ലത്, അവിടെ വെച്ചല്ലേനും കുട്ടികൾ വെടക്കാവണ്. ആ അത് ശരിയാ, വെടക്കാവാനായി യോഗച്ചാ വെടക്കാവും, അവനാൻ്റെ വീട്ടിൽ വെച്ച് ഒരു പെണ്ണിന് വെടക്കാവാ. നമ്മുടെ ടി വിയിൽ പറയണത് കേട്ടില്ലേ, ശ്രീജന്മം പുണ്യ ജന്മം, അത് കല്ല് വെച്ചെന്ന് ഉണയാന്ന്. നമ്മക്കൊക്കെ നല്ലോണം അറിയാം പെണ്ണായ എന്തൊക്കെ അനുഭവിക്കണം. ഇക്കോ ഇക്ക് നോക്കിക്കേണ്ടി വന്നില്ല. നായരെ ഇന്റെ ഭാഗ്യജാതക ഒന്നാത്, ഇന്ന് ഉപദ്രവിക്ക് ആര് വന്നാലും ഞാൻ ഓൻ്റെ ചെപ്പക്കുറ്റിയിൽ രണ്ടടി വെച്ചു കൊടുക്കും. ഓ പോയി ഉടനെ വല്ല കണ്ടിലോ കുളത്തിലോ ചാടും, നീറ്റിൽ സഹിക്കാണ്ട് ഇന്റെ അടുത്ത് ആരും അഹമ്മദിക്ക് വരില്ല. നായരെ അതിക്ക് നിശണ്ട്. അപ്പൊ നമ്മള് നാണുവമ്മ പറഞ്ഞ നമ്മള് നാണിയമ്മ പറഞ്ഞ കുറച്ച് കഥകളാണ്